Hi friends, welcome back to Spices and Flavors. ഇന്ന് നമുക്ക് ലസാനിയ ഷീറ്റ് ഇല്ലാതെ പാസ്ത വെച്ചിട്ട് വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റിയും ആയിട്ടുള്ള ചിക്കൻ ലസാനിയ തയ്യാറാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമേ നമുക്ക് പാസ്ത തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാൻ ആവശ്യത്തിന് വെള്ളം ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പ് കുറച്ച് അധികം ചേർക്കുന്നത് പാസ്ത വേവിക്കുമ്പോൾ നമുക്ക് ഉപ്പിൻ്റെ അളവ് നല്ല കറക്റ്റായിട്ട് കിട്ടാനായിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് ബോയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാസ്ത ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മെഷറിംഗ് കപ്പിൽ 1 കപ്പ് പാസ്തയാണ്. ഇനി പാസ്ത നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ പാസ്ത നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കാം. ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോള ലൈറ്റ് ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുമ്പോൾ കൂടിപ്പോവരുത്, 1 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇതിൻ്റെ റോസ് സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർക്കാം. 1/2 ടീസ്പൂൺ ഒറിഗാനോ ചേർക്കാം. 1 ടീസ്പൂൺ വറ്റൽമുളക് ക്രഷ് ചെയ്തെടുത്തത് ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ നന്നായിട്ട് ഉടഞ്ഞു കിട്ടുന്ന രീതിയിൽ വഴറ്റിയെടുക്കാം. ടൊമാറ്റോ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർക്കാം. മെഷറിംഗ് കപ്പിൽ 1/2 കപ്പ് മിക്സ് ചെയ്ത ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ചിക്കൻ നമുക്ക് ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വൈറ്റ് കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചിക്കൻ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ വെന്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ യെല്ലോ കളറുള്ള 1 ക്യാപ്സിക്കമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ക്യാപ്സിക്കം ചേർക്കാം. റെഡോ ഗ്രീനോ ഒക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കളർഫുള്ളായിരിക്കും. എൻ്റെ കയ്യിൽ യെല്ലോ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇപ്പോൾ യെല്ലോ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് വൈറ്റ് സോസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്തിട്ടുണ്ട്. ബട്ടറിൻ്റെ അളവ് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഇനി അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മൈദ കുറച്ച് പാലിൽ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ നേരിട്ട് ബട്ടറിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർക്കുമ്പോൾ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ മൈദ പാലിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തത്.
2 ടേബിൾ സ്പൂൺ മൈദയാട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ എന്തെങ്കിലും ലംസൊക്കെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് പാല് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ലംസ് ഒന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ വൈറ്റ് സോസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് ബൗൾ എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് മേലെ നമുക്ക് ഒരു ലെയർ പാസ്ത ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മേലെ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മസാല ഒരു ലെയർ സെറ്റ് ചെയ്ത് കൊടുക്കാം. ലസാനിയ ഷീറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മെയിൻ കോഴ്സാണിത്. നിങ്ങളിതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കാണെങ്കിലും ചീസൊക്കെ ചേർക്കുന്നതുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചിക്കൻ്റെ ലെയർ നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് കട്ട് ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഒരു ലെയർ വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വൈറ്റ് സോസ് ഒഴിച്ച ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിന് മേലെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൊസറല്ല ചീസാണ്. അപ്പോൾ ഇനി ഇതിന് മേലെ നമുക്ക് ആവശ്യത്തിന് ചീസ് കൂടി ഇട്ട് കൊടുക്കാം. പാസ്തയുടെ കൂടെ വൈറ്റ് സോസും ചിക്കനും ചീസും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഇതിന്. ചീസൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ലെയർ ഞാൻ ചീസും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാം. ഒരു ലെയർ പാസ്ത, ഒരു ലെയർ ചിക്കൻ സെറ്റ് ചെയ്യാം, ഒരു ലെയർ വൈറ്റ് സോസ്, എഗെയിൻ ഒരു ലെയർ ചീസ്. ഇനി ഇത് നമുക്ക് 180 ഡിഗ്രിയിൽ ഒരു 15 to 20 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചീസ് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയും ചീസിയും ആയിട്ടുള്ള ചിക്കൻ ലസാനിയ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. താങ്ക് യു.